അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. കൃഷിയും ആരോഗ്യം എന്നുള്ള ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് നമ്മൾ ഇതുപോലെ ഡ്രമ്മുകളിലും കാര്യങ്ങളിലൊക്കെ ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. അതൊക്കെ അതിൻ്റെ വട്ടം പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഒരു വിഷയം നമ്മുടെ പച്ചക്കറികളുടെ ഒക്കെ അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റിൻ്റെയൊക്കെ ഒരു ചെറിയ ഒരു വിവരണമാണ്. അതോടൊപ്പം തന്നെ അതിൽ ഇപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു മാവ് ഉണ്ടെങ്കിൽ ആ മാവ് ടേസ്റ്റ് ഇല്ലെങ്കിൽ, ഇപ്പോൾ ഞാൻ തന്നെ തായ്ലൻഡ് ആൾ സീസൺ എന്ന് പറഞ്ഞൊരു മാവ് വെച്ചു. എനിക്കതിൻ്റെ ടേസ്റ്റ് പറ്റിയില്ല. പിന്നെ കായ്ച്ചൊക്കെ 3 കൊല്ലം കൊണ്ടോ കായ്ച്ചു, പക്ഷെ എനിക്കതിൻ്റെ ടേസ്റ്റ് പറ്റിയില്ല. പച്ചമാങ്ങ തിന്നാൽ നല്ല രസമാണ്, പുളിയൊക്കെ ഉണ്ട്. പഴുത്തിട്ട മാങ്ങൊന്നും ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ അതിനെ എന്ത് ചെയ്തെന്ന് വിചാരിച്ചാൽ അതിൽ വേറെ കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് അതിനെ വേറെ ഒരു മാങ്ങയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേമാതിരി മാവുണ്ടെങ്കിൽ, പിന്നെ വലിയ മാവുണ്ടെങ്കിൽ അത് ടേസ്റ്റ് ഇല്ലാത്ത മാങ്ങയാണ് അല്ലെങ്കിൽ പുഴുക്കേടാണ്, അങ്ങനത്തെയൊക്കെ പുഴുക്കേട് ഒരു പരിപാടി നമുക്ക് പരിഹരിക്കാം. എങ്കിലും ഒരു രക്ഷയില്ലെങ്കിൽ അതിനെ പാട വെട്ടിക്കളയാതെ നമുക്ക് അതിനെന്ത് ചെയ്യാം, അതിൽ വേറെ കമ്പുകൾ നല്ല മാവിൻ്റെ ടേസ്റ്റുള്ള മാവിൻ്റെ കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ട് അതിനെ നമുക്ക് വേറെ നമുക്ക് ഇഷ്ടപ്പെട്ട മാവിനെ ഉൽപ്പാദിപ്പിക്കാം, മാങ്ങ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ വീട്ടിൽ അല്ലെങ്കിൽ കുടുംബക്കാരെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ നല്ല ടേസ്റ്റുള്ള മാങ്ങ ഉണ്ടാവും. കാഴ്ച നിൽക്കണത്, കാഴ്ചത്തിൻ്റെ കമ്പ് എടുക്കരുത്. കാഴ്ച നിൽക്കുന്ന മാവുണ്ടെങ്കിൽ അവരോട് പറയാം നമുക്ക് 1-2 കമ്പ് വേണം. ആരും തരുമോ? അത് 2 കമ്പ് എടുക്കണേന് ഇപ്പം എന്താ അതിൻ്റെ തൂമ്പത്തിൽ 2 കമ്പല്ലേ എടുക്കണുള്ളൂ. ചെറിയ ഇത്ര പോകുന്നൊരു സാധനം മതി, ഒരു കമ്പ് മതി. അപ്പോൾ 1-2 കമ്പ് വാങ്ങിക്കൊണ്ടെന്ന് ചോദിച്ചാൽ എല്ലാവരും തരും. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യാം, നമുക്ക് വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ അതിൻ്റെ രീതി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാം. അതേപോലെ തന്നെ നമ്മളെ ടെറസിലെ പച്ചക്കറിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു, അടുത്തത് പ്ലാന്റ് ചെയ്യുന്നതാണ്. അതും നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ചോന്നയത്ത് ബെല്ല് ഒക്കെ അടിച്ച് ഉഷാറാക്കി അടിച്ച് പൊട്ടിച്ച് പരത്തി കളഞ്ഞളി ഒക്കെ ഉഷാറാക്കി കളി. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. പരമാവധി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്: സ്ഥലങ്ങൾ വെറുതെ ഇടരുത്. കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ഉള്ള സ്ഥലം ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ആളുകൾ സ്ഥലം ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ കുറേ ഉണ്ടായിട്ടില്ല, നമുക്ക് കാണുന്നതിനുള്ളൂ. അല്ല പറയാം, സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ എന്തിനത് ഉണ്ടാക്കാതിരിക്കുന്നു? വളരെ കുറഞ്ഞ സമയം, ഒരു ദിവസത്തിൽ കുറച്ച് സമയം ഇത് പച്ചക്കറി ഉണ്ടാക്കാനും ഫ്രൂട്ട് പ്ലാന്റ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ 4 ചട്ടി വെക്കാനുള്ള സ്ഥലമാണെങ്കിൽ 4 ചട്ടി വെക്കണം, അത് കിട്ടൂലേ? അപ്പോൾ പരമാവധി സ്ഥലം ഉപയോഗപ്പെടുത്തുക. കുറേ കാലം കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കണം അവിടെ അത് ചെയ്താൽ മതിയായിരുന്നു, ഇവിടെ ഇത് ചെയ്താൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. പിന്നെ വങ്ങാട്ടച്ചൻ പറഞ്ഞ മാതിരിക്കാരം. അപ്പോൾ അതിന് നിൽക്കണ്ട. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്ത് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? നമ്മളെ സമയം നമ്മൾ വെറുതെ കളഞ്ഞിട്ട് ഒരു കാര്യമില്ല. കഴിഞ്ഞു പോയ സമയം നമുക്ക് തിരിച്ചു കിട്ടൂല. അപ്പോൾ ഉള്ള സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ അത് അതേപോലെ ചെയ്യാം. നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടോ അത് കുറേ ആൾക്കാർ കണ്ടുകൊണ്ടോ അതിൽ പിന്നെ നമുക്ക് പിൽക്കാലത്തേക്ക് നമുക്ക് കാര്യം വേണമെങ്കിൽ അതിനെനിക്ക് ഉപകാരം ആൾക്കാർ കിട്ടണം. എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യം എന്താണ്? ഇപ്പോൾ പിന്നെ പല വീഡിയോകളും നമുക്ക് ചെയ്യാം. സാമൂഹ്യ പ്രശ്നങ്ങളുടെ പെട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുക, യാത്ര പോയിട്ട് സംസാരിക്കുക. നമ്മൾ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും ഉപകാരം ആൾക്കാർ കിട്ടണം. അപ്പോൾ എന്തെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക. അതിൻ്റെ രീതികളെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി അതേപോലെ ചെയ്യാം. ഇനിയിപ്പോൾ ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിൽ ഒന്ന് വിളിച്ചാൽ ഒഴിവിനനുസരിച്ച് നമ്മൾക്കൊന്ന് വന്ന് നോക്കാം, എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുതരും ചെയ്യാം. ചെയ്ത് കൊടുക്കുന്നവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ ചെയ്ത വീഡിയോകൾക്കെല്ലാം ഇപ്പോൾ ഒരു 2 വർക്കുകൾ പിന്നെ ഇപ്പോൾ അടുത്ത് ചെയ്തൊരു വീഡിയോ ഇട്ടിരുന്നു. ഇനി വർക്കുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ജിസാൻ അഗ്രികൾച്ചർ പാർക്കിൽ ഇതേമാതിരി പ്ലാന്റുകൾ മദർ പ്ലാന്റുകൾ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ നമ്മൾ എല്ലാ തൈകളും ഉണ്ടാക്കും. അതേപോലെ തന്നെ നമ്മൾ ഡ്രമ്മുകളിലൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഇപ്പോൾ നമ്മൾ വീട്ടുകളിൽ ഉണ്ടാക്കണം. ഇതേമാതിരി നമ്മളെ പാർക്കിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ കായ്ച്ചിന സംഭവം വേണമെങ്കിൽ അതും കൊണ്ടുവന്ന് ഇറക്കി തരും. ഇപ്പോഴല്ല കേട്ടോ, അതിനായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അതും ചെയ്യാം. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന പരിപാടികൾ പരമാവധി എവിടെയെങ്കിലുമൊക്കെ മരം തൈകളും എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ ഒരുപാട് ആൾക്കാർ തൈ വെച്ചു. കേരളം മൊത്തം തൈ വെച്ചു. ആ തൈയൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ കേരളം കാടായി പറഞ്ഞ മാതിരി. അപ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ പിന്നെ ആ വെച്ച ആൾക്കാർ കുട്ടികൾക്കൊക്കെ നമ്മളെ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ അതിന് വേണ്ടി പ്രോത്സാഹന സമ്മാനം കൊടുത്തു. ടീഷർട്ടും ക്ലോക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുത്തു. അതെന്തിനാന്ന് വിചാരിച്ചാൽ അവർ ആ വെച്ച മരത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ വാട്സാപ്പിൽ നാളൊരു വീഡിയോ കണ്ടു, ആ മരം വെക്കുന്നത് ഇത് ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അതെടുത്ത് വലിച്ചെറിയുക. അപ്പോൾ ആ ഒരു പരിപാടിയൊന്നും നമുക്ക് ശരിയാവില്ല. അത് നമ്മൾ എന്തിനത് വെക്കണത്? നമുക്ക് കാര്യം കിട്ടാൻ, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോയിട്ട് നമ്മളെ കുട്ടികളെ മക്കൾക്ക് വരും തലമുറക്ക് കാര്യം കിട്ടാനൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യണത് അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി നമ്മളെ സമയം പിന്നെ നഷ്ടപ്പെടുത്താതെ ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ ഇവിടെ ബാക്കിയുണ്ടാവും. നമ്മൾ പോയാലും തന്നെ മരിച്ചു പോയാലും നമ്മൾ കുറച്ച് കാലമുള്ള ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ തന്നെ നമ്മളിവിടെ ചെയ്ത് വെച്ച് പോയാൽ പണ്ടാരൊക്കെ ചെയ്ത് വെച്ചാൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് ഇതുപോലെ നീട്ടിക്കൊണ്ടുപോകില്ല. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മളെ മാവിൻ്റെ കമ്പ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും
നമ്മളെ പച്ചക്കറി കൃഷി മാറ്റി റീപ്ലാന്റ് ചെയ്യണതൊക്കെ അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട അത് കൂട്ടത്തിൽ. ഓക്കെ, അതാണ് ഇപ്പോൾ നമ്മളെ തായ്ലൻഡ് ആൾ സീസൺ എന്ന് പറഞ്ഞാൽ മാവ് ഉണ്ടായിരുന്നത്. മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടുന്ന് പോന്നപ്പോൾ നമ്മൾ മാർച്ച് മാസത്തിൽ അവിടുന്ന് പോന്നപ്പോൾ അതിൻ്റെ കമ്പ് അവിടുത്തെ തോട്ടത്തിൽ ജൂലി എന്ന് പറഞ്ഞൊരു മാങ്ങ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് മാങ്ങ. അതിന് 2-3 കമ്പ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒന്നതിമ നന്നായിട്ട് പിടിച്ച് കിട്ടിയപ്പോൾ ബാക്കിയുള്ള പഴയ മാവിൻ്റെ കമ്പുകളൊക്കെ മുറിച്ച് വെള്ളം ഇറങ്ങാതിരിക്കാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ചുറ്റി കൊടുത്തിരുന്നു. അപ്പോൾ ഇത് ഈ കമ്പ് ഏതായാലും പിടിച്ച് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിമ്മ വേറൊരു കമ്പും കൂടി നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. കൊല്ലക്കോടൻ മാങ്ങാന്നറിയാം ഞങ്ങളിപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റിലെ മാങ്ങയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സുഹൃത്തുക്കളും ഇവരൊക്കെ പെരി പോകുമ്പോൾ നല്ല മാങ്ങ കാണുമ്പോൾ കമ്പ് എടുക്കുക, കൊണ്ടുവന്ന് ചെയ്യാം. അവനൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതിന് കൊണ്ടുവന്ന് ചെയ്യാം. പഴയ മാവ് ഉണ്ടെങ്കിൽ കോമൂച്ചാലും മതി, നാടൻ മാവാലും എന്തായാലും വേണ്ടില്ല അതിന് കൊണ്ടുവന്നിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. 4, 5, 8 ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്നില്ല കേട്ടോ. നമുക്ക് പരമാവധി 3 ചെയ്യാം. എന്നാൽ പരമാവധി രോഗം വരുന്നത് കുറഞ്ഞിട്ടും ആ കൊമ്പോണക്കോ ചീക്കിൻ്റെ രോഗമൊക്കെ വരില്ലേ. അപ്പോൾ അത് പരമാവധി 3 ചെയ്യാം. ഇനി ഇതിമെന്നൊരു കമ്പ് വരികയാണെങ്കിൽ പഴയ മാവിൻ്റെ അതിൻ്റെ മാങ്ങ ആണെങ്കിൽ അതും നമുക്ക് വെക്കാം. അപ്പോൾ നമുക്കത് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അത് നമുക്ക് പോവല്ലേ, പോയി നോക്കാം നമുക്ക്. നമ്മൾ ചീണ കത്തി അത് നമുക്ക് ആഫ്റ്റർ ഷേവോ അല്ലെങ്കിൽ സ്പ്രേയോ ടിഞ്ചറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് വേണമെങ്കിൽ ഒന്ന് ചൂടാക്കി കൊടുക്കുകയോ ലൈറ്റർ കത്തിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. അതടിച്ചെടുത്താൽ തന്നെ അത് അണുയുക്തമാക്കുക എന്നുള്ളതാണ്. കത്തിപ്പം തന്നെ വേണമെന്നൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കത്തി ഉപയോഗിക്കാം കേട്ടോ. അത് മൂർച്ചണ്ടാണെന്നുള്ളൂ. അല്ല അപ്പോൾ അതിനായിട്ട് തയ്യാറാക്കിയ വേറെ കത്തി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ഇതിനായിട്ട് കുറേ ഉപകരണങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയാണ്ട് വെറുതെ ആ കായം കൂടി അങ്ങോട്ട് പിന്നെ കടലിൽ കായം കലക്കിയ മാതിരി ആക്കണ്ടെന്ന് വിചാരിച്ചാണ് ഏത് കത്തി ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അണുയുക്തമാക്കണത് കഴിഞ്ഞാൽ പിന്നെ അത് വൃത്തിയായി സൂക്ഷിച്ച് വെക്കുക, അടുത്ത ചെയ്യുമ്പോഴത്തേമാരൊക്കെ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. സൈഡ് ഗ്രാഫ്റ്റാണ് നമ്മൾ ചെയ്യണത്. മറ്റേ വി ഷേപ്പ് ഇതിൽ ചെയ്യണ മാതിരി അല്ല. അപ്പോൾ ചെറിയ മരത്തുമ്പോൾ നമ്മൾ കമ്പൊക്കെ ചെയ്യൂലേ, അപ്പോൾ നമുക്ക് വി ഷേപ്പ് ചെയ്യാം, സൈഡും ചെയ്യാം, ഒക്കെ ചെയ്യാം. ഇതിപ്പോൾ തടിയിലിങ്ങനെ ആകുമ്പോൾ നമുക്ക് സൈഡ് ഗ്രാഫ്റ്റിംഗ് ആണ് കുറച്ചും കൂടിയും ബെറ്റർ. ഇതേമാതിരത്തെ ഒരു കമ്പ് ഇതൊക്കെ ഇപ്പോൾ ആരോ പെരിയിൽ പോയാലും ചോദിച്ചാൽ തരുന്ന കമ്പ് എടുക്കാൻ അയക്കാത്ത ആൾക്കാർ നമുക്കത്. ഞാൻ അങ്ങനെ ചെയ്യില്ല. ഏതെങ്കിലും പെരിലൊക്കെ കാണുമ്പോൾ അതിന്മേൽ കൊമ്പ് എടുക്കണിട്ടാറ് ഓലെ പുതിയ വലിയ കൊമ്പ് മുറിച്ചുണ്ടാകാൻ. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആരായാലും സമ്മതിക്കും. അപ്പോൾ അതിൻ്റെ 2 വശം നമ്മളിങ്ങനെ നന്നായിട്ട് ചെത്തിയിട്ട് ഉഷാറാക്കിയിട്ട് നമ്മളെ പിന്നെ കത്തി കൊണ്ട് ചെത്തി വെച്ച ആ ഗ്യാപ്പിലേക്ക് ഇങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതൊന്നും ഇപ്പോൾ അത്ര വലിയ ആനക്കാര്യമൊന്നുമില്ല. നിങ്ങളെ ശ്രമിച്ചു നോക്കി 1-2 പോവുകയാണെങ്കിൽ പോട്ടെ. അപ്പോൾ അടുത്തത് ചെയ്യണം. അങ്ങനെയൊക്കെ തന്നെ ആരപ്പോൾ അത് പള്ളിയിൽ നിന്ന് പഠിച്ചു വരുന്നത്? ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിച്ചല്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, ഓരോരുത്തരും ചെയ്ത് നോക്കുക. എന്നിട്ട് അത് ടാപ്പാണ് ചുറ്റി കൊടുത്താൽ മതി, വെള്ളം ഇറങ്ങാതെ നേരെ ഗ്യാപ്പിൽ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ട്. ഇതൊക്കെ കുറഞ്ഞ പൈസക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനമുള്ളൂ. ഇതിനായിട്ട് നിങ്ങളിങ്ങനെ ആളെ തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ സമയം മെനക്കൊടുത്തൊന്നും വേണ്ടേ. അതൊക്കെ അവനാനും ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതുണ്ട്. അപ്പോൾ ആവശ്യമില്ല നമുക്ക് പിന്നെ കഴിയില്ല നിർത്താൻ അടി വെട്ടിക്കളയൊന്നും വേണ്ട. അതേമാതിരി അങ്ങോട്ട് എടുത്ത് ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചാൽ നമുക്കൊരു ഉപകാരത്തിൽപ്പെടും. പിന്നെ കാലങ്ങളോളം നിൽക്കേണ്ടതല്ലേ. 2-3 ചെയ്ത് നോക്കി അവിടെയും ഇവിടെയൊക്കെ. അപ്പോൾ ഉഷാറായി വരും. 1-2 പരാജയപ്പെട്ട് എന്നെക്കൊണ്ട് ഈ പണി അടക്കൂലാണ്ട് ഇട്ടെറിഞ്ഞ് പോയാൽ പിന്നെ ഞങ്ങളത് ചെയ്യൂല. അപ്പോൾ 1-2 ചിലപ്പോൾ പൈല വെച്ചതൊക്കെ പിടിക്കൊന്നുമില്ല. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തതൊക്കെ സക്സസ് ആകണ്ടേ. ഒരുപാട് ചിലത് പോവും, ചിലതുണ്ടാവും. പല കാരണങ്ങളുണ്ട്. ഫംഗസ് വന്നാലും ഇത് പോവും. ഉള്ളിൽ ഫംഗസ് രോഗം വന്നാൽ പൂപ്പലും കാര്യങ്ങളൊക്കെ വന്നാലൊക്കെ അത് പോവും. ഇനി ഇത് ഈ കവറുണ്ടല്ലോ, അതിങ്ങനെ മുള പൊട്ടി ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കവറിൻ്റെ അവിടെ ഭാഗം ഒന്ന് ആദ്യം തുറന്നു കൊടുക്കാം. പുള്ളെടുക്കണ്ട, മുള പൊട്ടി വരുന്ന ഭാഗം ഒന്നാണ് പൊട്ടിച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് ആക്കം പോലെ പുള്ളാണ്ട് അഴിച്ച് മാറ്റി കൊടുക്കാം. വെള്ളം ഇറങ്ങാതെ നോക്കണം. അതിന് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മേലെന്നും അടിയിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ എന്ന് വെച്ചാൽ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങരുത്. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ചീഞ്ഞ് പോകും, അല്ലെങ്കിൽ ഫംഗസ് രോഗം പെട്ടെന്ന് വരും. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ അപ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാനൊന്നുമില്ല. നമുക്കിനി വേറെലേക്ക് പോവാം. ഇതിപ്പോൾ ചെയ്തിട്ടിപ്പോൾ 2-3 മാസം കഴിഞ്ഞല്ലേ, 3 മാസം കഴിഞ്ഞു. ഇതിപ്പോൾ എന്താക്കുന്നത് ഇതിൻ്റെ അത് കാണാമെന്ന് പൊട്ടും ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്കേ എന്തായാലും ഉഷാറായിട്ടുണ്ട്. ഇത് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നില്ലേ, ടെറസിൻ്റെ മുകളിൽ നന്നായിട്ട് പയറയച്ച് പിന്നെ കായ്ച്ച് നിൽക്കണത്. തള്ളും നല്ല ഇട്ടില്ല. നല്ല കാര്യം ഉള്ള കാര്യം പറയണം. തള്ളിയിട്ട് ഇപ്പോൾ ഒന്നും കിട്ടാനില്ല. 16 കിലോ പയർ കിട്ടിയവരെ സൈഡിൽ നിന്ന്. അതിൻ്റെ അടുത്ത് തൂക്കണ മെഷീനൊക്കെ ഉണ്ട് ഇവിടെ.
16 കിലോ പയർ. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലുള്ള സത്യമാണ് പറഞ്ഞത്. അപ്പോൾ അവനാൻ്റെ കുട്ടികൾക്കും കുടുംബത്തിനും കൊണ്ടാക്കും കുട്ടികൾക്കൊക്കെ നല്ല പച്ചക്കറി തന്നെ കുറച്ച് നേരം മെനക്കെട്ടാൽ സാധനം കിട്ടും. അപ്പോൾ നമ്മളെ കെട്ടിക്കണ നെറ്റ് അവിടെ തന്നെ അതേമാതിരി നിർത്തിക്കാണ് പിന്നെ. അപ്പോൾ ഇതിൻ്റെ കാലം കഴിഞ്ഞാൽ ഒരു 2 മാസം 10 ദിവസം കഴിയുമ്പോഴേക്കും ഏകദേശം തീരുമാനമാവും. ബാഗിലല്ലേ അത് കഴിയുമ്പോൾ ഇതേമാതിരി അത് കട്ട് ചെയ്തിട്ട് മാറ്റുക, ബാക്കിയുള്ളത് അവിടെ നിൽക്കട്ടെ. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പിന്നെ നമ്മൾ സെക്കൻഡായിട്ട് ചെയ്യേണ്ടത് ഇവിടെ പുറത്ത് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് പിന്നെ വലിയ കാലതാമസമില്ലാതെ പച്ചക്കറികൾ കിട്ടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. പുറത്ത് മുളപ്പിച്ചിട്ട് ഇങ്ങനെ കവുത്ത് വരാൻ വളക്കെട്ട് ഉഷാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ സെക്ഷൻ ഇങ്ങോട്ട് പിന്നെ കവറുകൾ മുറിച്ചിങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇതാണ് എടുത്ത് വെച്ച് കൊടുത്താൽ മതി. പിന്നെ വേറെ പന്തലിടാനും കയറ് വാങ്ങാനും ഒന്നിനും പോകണ്ട. ഇതിങ്ങനെ എടുക്കുക, അത് കൊണ്ടുപോയി വെക്കുക. ഇനിയിപ്പോൾ ഇത് കായ്ച്ചാൻ തുടങ്ങുമ്പോൾ നമ്മൾ അടുത്ത ഇതേമാതിരി ഇതിൻ്റെ മണ്ണും ഇതൊക്കെ എടുത്ത് കൂട്ടി ഒക്കെ ലെവലാക്കിയിട്ട് അടുത്തത് ഉണ്ടാക്കി വെക്കും, മുളച്ച് വെക്കും. അപ്പോൾ ഓല മാറ്റി ഇത് വെച്ച് കൊടുക്കും. അങ്ങനെ തന്നെ അല്ലേ. അപ്പോൾ ഒന്ന് കഴിച്ചുമ്പോഴേക്കിനും ഒന്നിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പുറത്ത് ബീച്ചൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു പച്ചക്കറി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുവേ. അതിനിടയ്ക്ക് ഈ പറഞ്ഞ മാതിരി ചീര ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ മേലെ കയറി കൂട്ടാൻ വെക്കാൻ 4 തല മുറിച്ചാൽ ഒരു കൂട്ടാനായി അല്ലേ. ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ സുഖമായിട്ട് കൂട്ടാനായില്ല, ചോറ് വെച്ചാനായി. ഉണക്കമീൻ ചുട്ടാലും നല്ല ചീരൻ്റെ ഇല അല്ലെങ്കിൽ ചെരങ്ങൻ്റെ ഇല മത്തൻ്റെ ഇല എന്തെങ്കിലുമൊക്കെ 4 ഇല. നമ്മളെ ഭക്ഷണ രീതികളിൽ വന്ന മാറ്റമാണ് ഇപ്പം നമ്മൾ വ്യായാമക്കുറവും ഭക്ഷണം. ഈ 2 കാര്യങ്ങൾ ഒരു പരിധി വരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വല്ലാതെ കായ് കൊടുക്കേണ്ടി വരില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കായ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മടിയില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ അധ്വാനിച്ചിട്ട് തിന്നോ ആവട്ടില്ലേനും. അത് ഞാൻ ഇന്നെ തന്നെ പറഞ്ഞ കേട്ടോ, നിങ്ങളെ പറഞ്ഞാണ് വിചാരിച്ചിട്ട് നിങ്ങൾ ദേഷ്യപ്പെടുന്നു വേണ്ട. അങ്ങനെയാണ് പൊതുവെയുള്ള കാര്യം ഇതാണ്. 1 മണിക്കൂർ. പിന്നെ അത് മാത്രമല്ല, ഒരു പോസിറ്റീവ് എനർജിയാണ് തെറ്റുകളൊക്കെ പിന്നാലെ അങ്ങനെ നടക്കുമ്പോഴേ. ഇത് പെരക്കാരും നമ്മളൊക്കെ ഇതിനൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ ഉസാറായി നടക്കും. അപ്പോൾ നമ്മൾ പിന്നെ ഇത് വെക്കൽ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ കൊണ്ടുപോയി വെക്കട്ടെ. ഇനി പഴയ ഇതിൻ്റെ ഇതൊക്കെ ആ വള്ളിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ എടുത്തിട്ട്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എടുത്തിട്ടില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും. 4 ദിവസം കൊണ്ടാണ് ഉണങ്ങിപ്പോവും. അതവിടെ നിന്ന് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്താണ്ട ഒക്കെ മണ്ണും വളമൊക്കെ ഇട്ട് ഉഷാറാക്കി കൊണ്ടുപോയി വെച്ചു. ഇനി 4 ദിവസം കൊണ്ട് പോലെ നെറ്റുമ്പോൾ കൂടി അങ്ങനെ കയറി പോയിക്കോളും. എന്നിട്ട് പിന്നെ എപ്പോഴും ശ്രദ്ധിക്കണ്ട, ഓരോ ദിവസം എപ്പോഴെങ്കിലും രാവിലെ വൈകുന്നേരത്തെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കയറി നോക്കുക. വല്ല പുഴുക്കേടോ മറ്റേ ചായക്കേടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ 3-4 ആഴ്ചയിൽ 3 വട്ടം 4 വട്ടമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മളെ മറ്റേ വേപ്പെണ്ണ മെൽച്ചന് കുറച്ച് വേപ്പെണ്ണയും കുറച്ച് വെളുത്തുള്ളിയും ഒരു സോപ്പും ഉണ്ടെങ്കിൽ ആനായി. മഴ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡോസ് അപ്പം പോയിട്ടോ. അപ്പോൾ ഒന്നുകൂടി തെളിച്ച് കൊടുക്കണം, 2-3 വട്ടം തെളിച്ച് കൊടുക്കണം. ഈ വള്ളിയൊക്കെ ധാരയുമ്പോഴേക്കിനും ഉണങ്ങിപ്പോയി. അപ്പോൾ ഒന്ന് കണ്ടിട്ടൊന്ന് ഇതാകാനൊന്നുമില്ല. ഓലൊക്കെ ഉണങ്ങിപ്പോവും. ഞാൻ അതിൻ്റെ പുറത്തുകൂടെയൊക്കെ വിലയാണ് കയറിയിട്ട് ഉഷാറായിട്ട് ഇതാവും. അപ്പോൾ ഇനി ഇത് കായ്ച്ച് നമ്മൾ ഏതെങ്കിലും വീടിൻ്റെ സൈഡിലൊക്കെ നമ്മളെ ഇത് കായ്ച്ചും കൂടിയാണ് ഇട്ടാറുണ്ട്. ഓക്കെ, ഇതൊക്കെ പറയണത് എന്തിനാണെന്ന് വിചാരിച്ചാൽ ഇതിപ്പോൾ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ 1-2 ആൾക്കാർ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു ഇത് തന്നെയല്ലേ. ആൾക്കാർ ഇപ്പോൾ നമ്മൾ ഇതിൽ കുറേ മെസ്സേജ് അയക്കലുണ്ട്, നമ്മൾ ഉണ്ടാക്കുന്നുണ്ടിട്ടില്ല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കലും പറയലൊക്കെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഇതാണ്. നമ്മൾ ആ പഴയ ഗ്രോ ബാഗ് ഉണ്ടല്ലോ, ആ ഗ്രോ ബാഗിലെ മണ്ണൊക്കെ അതേമാതിരി ഒരു സീറ്റ് വിരിച്ചിട്ട് പിന്നെ അതിക്ക് കൊട്ടുക. സീറ്റ് തന്നെ വിരിച്ചണമെന്നില്ല, നിങ്ങൾ വിരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ടെറസിലാവുകൊണ്ട് സീറ്റ് വിരിച്ചതാണ്. ഞാനിപ്പോൾ അതിൽ കുമ്മായം ചേർക്കുന്നില്ല. ചെറിയ കുമ്മായം ചേർത്ത് ഇളക്കിയിട്ട് ഒരാഴ്ച അവിടെ വെക്കണം. അപ്പോൾ ഇത് നിറച്ചപ്പോൾ കുമ്മായം ചേർത്താണ്. ഇനിയിപ്പോൾ ഒരു കുമ്മായം ചേർക്കേണ്ടെന്ന് വിചാരിച്ചാൽ ഇനി കുമ്മായം ചേർക്കാതെ എങ്ങനെ ഉണ്ടെന്നുള്ള നമുക്കൊരു പരീക്ഷണമുണ്ടോ. ഓരോ കൃഷി നടത്തുമ്പോൾ നമ്മൾ അതിൽ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിച്ചാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നെ ഇതിങ്ങനെ നോക്കുക. ഇപ്പോൾ കുമ്മായത്തെ ഏകദേശം ഇപ്പോൾ മണ്ണിൽ pH ലെവലൊക്കെ KS ലെവലാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഇനി കുറച്ച് നമുക്ക് വളം ചേർത്ത് കൊടുത്താൽ മതി. എന്താണ് വേണ്ടത് വെച്ചാൽ 2-3 വട്ടമൊക്കെ പിന്നെ നമ്മൾ പയർ കുത്തിട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ പച്ചക്കറി ഉണ്ടാക്കണമെങ്കിലും ഇതാക്കും. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റാണ്. അത് കുറച്ച് ആട്ടുംകാട്ടം ഉണ്ടാവും, അതിൽ വളപ്പൊടി ഉണ്ടാവും, വേപ്പ് ഉണ്ടാക്കും, എല്ലുപൊടി, ഈ കണ്ട സാധനങ്ങളൊക്കെ നമ്മളൊരു വീഡിയോയിൽ ഇതിൻ്റെ മുന്നേ ചെയ്തിരുന്നില്ലേ, ആ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ഡ്രം ഇങ്ങനെ പിന്നെ അതിനിങ്ങനെ കോരിക്കൊണ്ടുവരിക. ഇനിയിപ്പോൾ അത് കജ്ജാനാകുമ്പോഴേക്കും ഇനി വേറെ ഡ്രം ഉണ്ടാക്കി വെക്കണം.
കാരണം ഇല്ലാത്തതാണ്. ഇപ്പോൾ നമ്മൾ ഇനി ജിസാൻ അഗ്രികൾച്ചർ പാർക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ടാങ്കുകൾ കെട്ടി ഉണ്ടാക്കിയിട്ട് അതിൽ ജൈവ കമ്പോസ്റ്റുകൾ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് അവിടുന്ന് നിങ്ങൾക്ക് തരാനും പറ്റും കേട്ടോ ഭാവിയിലേ. അപ്പോൾ ഉസാറാകട്ടെ. കമ്പോസ്റ്റ് നമുക്ക് പാക്കറ്റാക്കിയിട്ട് കൊടുക്കാം. നല്ല അടിപൊളി കമ്പോസ്റ്റ്. പിന്നെ ഞാൻ കുറ്റം പറയുന്നല്ലോ കേട്ടോ. ഈ ഗ്രോ ബാഗ് അവിടുന്ന് ഇവിടുന്നൊക്കെ നിങ്ങൾ ഗ്രോ ബാഗ് മണ്ണടക്കം വിത്തടക്കം എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടിരില്ല മണ്ണിൻ്റെയും പിന്നെ അതിലുള്ള വളങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കുറച്ച് വളരെ മോശമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മേലത്തെ പ്രാവശ്യമൊക്കെ. ഞാനതൊന്നും വിശദമായിട്ട് പറയില്ല. പിന്നെ ഒരു 2-3 വീഡിയോ ഒക്കെ ടിക്ടോക്കിലൊക്കെ ഇട്ടതാണ് അതിനെ പറ്റിയിട്ട്. കാരണം അത് ഗ്രോ ബാഗ് കൊണ്ടുവന്ന് കൊട്ടി വെക്കുമ്പോഴേ അതിനുള്ള അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ജൈവ കമ്പോസ്റ്റും ഇതൊക്കെ നല്ല മണ്ണ് നല്ല ഉഷാറാക്കിയിട്ട് വളക്കൂറുള്ള മണ്ണാക്കുക ഒക്കെ ഉണ്ടെങ്കിലുള്ളൂ നന്നായിട്ട് നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റുക. ഇത് വളം ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി മിക്സ് ആക്കുക. ഞാനിപ്പോൾ ഇതൊരു പിന്നെ 2 ദിവസം അങ്ങനെ വെയിലത്തിട്ടിട്ടേ പിന്നെ എടുത്ത് നിറക്കലാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഉള്ള സ്ഥലത്ത് ചെടികളൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ എന്നാലും ഉള്ള സ്ഥലത്ത് കുറഞ്ഞ സ്ഥലത്ത് ഉള്ളിടത്ത് നമുക്ക് ഓരോ ഡ്രമ്മുകളോ ചട്ടികളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറേശ്ശെ ഫ്രൂട്ട് പ്ലാന്റുകൾ വെക്കുക. കൂടുതൽ വലിയ നിലത്ത് വെക്കണ മാതിരി വലിയ മരങ്ങളൊന്നും ഇല്ലെങ്കിലും അവനവൻ്റെ കുട്ടികൾക്കും മക്കൾക്കൊക്കെ പറിച്ച് തിന്നാൽ മാത്രമുള്ള പഴങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചട്ടി മതി, ചട്ടിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഡ്രമ്മുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേശ്ശെ ഉണ്ടാക്കുക. അവൻ്റെ മുറ്റത്ത് നിൽക്കട്ടെ. ചെടികൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം മെനക്കെടുത്ത് കൂടുതൽ സ്ഥലം മെനക്കെടുത്തണ്ട. ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. അതായിക്കാരം കൂടുതൽ നന്നാവുക. ചെടികളൊക്കെ അത്യാവശ്യത്തിന് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഡ്രമ്മിലോ ചട്ടികളിലോ ഒക്കെ ഉണ്ടാക്കുക. ഓക്കെ. പിന്നെന്താ വെച്ചാൽ ആൾക്കാർ ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാൽ ഉണ്ടാകുമോ, ചട്ടിയിലൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ സംശയം ചോദിക്കുന്നുണ്ട്. ഇതുണ്ടോ അതൊക്കെ ഇത് നമ്മൾ VNR പേരയാണ്. ഇതൊക്കെ പിന്നെ എന്താണ് പുളക്കേങ്ങോ ഉണ്ടോ സാധനം കാഴ്ചക്ക് കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. അത് കുഴപ്പമൊന്നുമില്ല. അവർക്ക് ആവശ്യമുള്ള സംഭവം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളിതിനെ കൊടുത്താൽ മതി. ഉണ്ടോ അതൊക്കെ ഉണ്ടായി വരുന്നുണ്ടോ? ഒക്കെ ഒരു കൊലയിൽ തന്നെ 3-4 പേരൊക്കെ ഉണ്ട്. ഇപ്പോൾ എവിടെ വെച്ചിക്കണത്? ഇത്ര പോകുന്നൊരു ചട്ടിയിലാണ് അപ്പോൾ ഇത് വെച്ചിക്കണായി. ഉണ്ടോ ഇത്ര പോകുന്ന ചട്ടി അത് മതി. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ 3-4 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോൾ കുറച്ച് വളമിട്ട് കൊടുക്കുക. ഉണ്ടോ ഒരു വേപ്പും തച്ച് ഇത് ചെറിയൊരു തട്ടിയിൽ ഇതൊക്കെ കണ്ടിനാൾ ഉണ്ടോ. അപ്പോൾ ഇത് ഉണ്ടാവില്ല എന്ന് നമ്മളാണ് തീരുമാനിച്ചാൽ പിന്നെ ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് കുറച്ച് സമയം മെനക്കെടാനും പണിയെടുക്കാനും തയ്യാറായാൽ സാധനമൊക്കെ ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ ഓരൊക്കെ വള്ളിമ്മ കയറാൻ തുടങ്ങി അല്ലേ. കാണുമ്പോൾ ഞമ്മക്ക് തന്നെ എന്തൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ. നമുക്ക് ജീവിതത്തിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ മൂടി പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ കർക്കിടക മാസത്തിൽ മാനത്ത് നോക്കിയാൽ മായിരിക്കാൻ എന്നിട്ട് കാര്യമൊന്നുമില്ല. ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഇങ്ങനെ റിലാക്സ് ആവും. മനസ്സായി ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ചുണ്ടാക്കിയാലേ കാലം നമുക്ക് വേണ്ടി കാത്തുക്കൊന്നുമില്ല. കാലം പോകുമായിട്ട് അപ്പോൾ നമ്മൾ ഒലിച്ചു പോകും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ ഒലിച്ചോണീൻ്റെ മുന്നേ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമസ്കാരം. ഓക്കെ.